ഏവർക്കും നമസ്കാരം. ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കിളികളെ വളർത്തുന്നവരും അവയെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നവരും പ്രധാനമായി ഉന്നയിക്കാറുള്ള ഒരു പ്രശ്നമാണ് എഗ് ബൈൻഡിങ്. എന്താണ് എഗ് ബൈൻഡിങ്? അടിസ്ഥാനപരമായി മുട്ട ബൈൻഡിങ്, എഗ് ബൈൻഡിങ് അർത്ഥമാക്കുന്നത് മുട്ട കുടുങ്ങി എന്നാണ്. പക്ഷിക്കൊരു സാധാരണ സമയപരിധിക്കുള്ളിൽ അതിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ കഴിയുകയില്ല. ഇത് 24 മുതൽ 48 മണിക്കൂർ വരെയാകാം. പക്ഷിക്ക് അസുഖം തോന്നുകയും അതിൻ്റെ വിശപ്പ് കുറയുകയും അതിൻ്റെ തൂവലുകൾ മാറുകയും സാധാരണയേക്കാൾ ഉറങ്ങുകയും അടിവയർ വീർക്കുകയും ചെയ്തേക്കാം. കുടുങ്ങിയ മുട്ട നിങ്ങളുടെ പക്ഷിക്ക് മലവും മൂത്രവും കടക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. മുട്ട ബൈൻഡിങ് അല്ലെങ്കിൽ എഗ് ബൈൻഡിങ് ഇത് പ്രജനന പ്രായത്തിലുള്ള പെൺപക്ഷികളെ ബാധിക്കുന്ന ഗുരുതരവും ചിലപ്പോൾ മാരകവുമായിട്ടുള്ള അസുഖമാണ്. സാധാരണ നമ്മൾ വളർത്തുന്ന ഓമന പക്ഷികളായിട്ടുള്ള ഫിഞ്ചസ്, ലവ് ബേഡ്സ്, ബഡ്ജറീസ്, ക്യാനറികൾ, കോക്ക്ലെറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള ചെറിയ ഇനം പക്ഷികൾക്കാണ് മിക്കപ്പോഴും ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. എഗ് ബൈൻഡിങ്ങിൻ്റെ ലക്ഷണങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിയുന്നത് വളർത്തു പക്ഷികളുടെ നിലനിൽപ്പിന് പ്രാധാന്യമാണ്. ഇനി പറയുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലും നിങ്ങൾ നിരീക്ഷിക്കുകയാണെങ്കിൽ എത്രയും കഴിയുന്നതും വേഗം ഒരു പക്ഷി ഡോക്ടറിനെ അല്ലെങ്കിൽ മൃഗ ഡോക്ടറിനെ ബന്ധപ്പെടുക. മൃഗവൈദ്യന് നിങ്ങളുടെ വളർത്തു പക്ഷിയുടെ പ്രശ്നം ശരിയായി കണ്ടുപിടിക്കാനും വേഗത്തിൽ വീണ്ടെടുക്കുവാനുള്ള വഴിയിൽ എത്തിക്കാനും കഴിയും. എഗ് ബൈൻഡിങ്ങിൻ്റെ ലക്ഷണം ആദ്യം പറയാം. കിളികളുടെ അടിവയർ വികസിക്കുക, കാഷ്ടം പുറത്തേക്ക് പോകുന്നതിലുള്ള ബുദ്ധിമുട്ട്, നടക്കുമ്പോഴുള്ള മുടന്തൽ, കാഷ്ടത്തിൻ്റെ വീതിയും സ്ഥിരതയും കുറയുക, ശ്വാസ തടസ്സം വരുന്നു, വായ തുറന്ന് ശ്വസിക്കുന്ന ഒരവസ്ഥ, തൂവലുകൾ ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥ, കിളികൾ എപ്പോഴും കൂടിൻ്റെ തറയിലായിരിക്കും വന്നിരിക്കുന്നത്, ഒട്ടും ആക്റ്റീവ് ആവാത്ത ഒരവസ്ഥ, വിശപ്പില്ലായ്മ. മിക്കപ്പോഴും മുട്ടയിൽ ബന്ധിച്ചിരിക്കുന്ന പക്ഷികൾ കൂടിൻ്റെ തറയിലായിരിക്കും ഇരിക്കുന്നത്. കിളിയുടെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന മുട്ടകൾ നട്ടെല്ലിൽ വലിയ സമ്മർദ്ദം ചെലുത്തും. ചിലപ്പോൾ പക്ഷാഘാതമുണ്ടാകുകയും ഇരിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. കുടുങ്ങിയ മുട്ട പക്ഷിയുടെ കാലുകളിലേക്ക് പോകുന്ന ഞരമ്പുകളിൽ ആന്തരികമായി സമ്മർദ്ദം ചെലുത്തും. അതുമൂലം മുടന്തനും നിൽക്കാനുള്ള കഴിവില്ലായ്മയും ഉണ്ടാകും. നിങ്ങളുടെ പക്ഷി ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ മുട്ട ബൈൻഡിങ്ങിൻ്റെ മറ്റ് അടയാളങ്ങളായി അത് സൂചിപ്പിക്കാം. മുട്ട ബൈൻഡിങ് ബാധിച്ച പക്ഷിയെ എത്രയും വേഗം ഒരു പക്ഷിയെ ചികിത്സിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു വെറ്റിനറി ഡോക്ടറിനെ കാണിക്കാം. കൂടുതൽ സമയം കാത്തിരിക്കുമ്പോൾ പക്ഷി അതിജീവിക്കാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ്. മുട്ട നീക്കം ചെയ്യുന്നതിന് മുമ്പ് പക്ഷിയെ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ അന്തരീക്ഷത്തിൽ വെക്കാറുണ്ട്. കുത്തിവെക്കാൻ ചിലപ്പോൾ ദ്രാവകങ്ങളും ആവശ്യമായി വന്നേക്കാം. സാധാരണയായി മസാജും പ്രകൃതിദത്ത രീതികളിലൂടെയും മുട്ട പുറത്തെടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് സാധ്യമല്ലെങ്കിൽ പക്ഷിക്കുള്ളിൽ തന്നെ മുട്ട പൊട്ടിച്ച് ഭാഗങ്ങളായി നീക്കം ചെയ്യേണ്ടി വരും. ഇത് സംഭവിക്കുകയാണെങ്കിൽ മുട്ടയുടെ ഉള്ളടക്കം നീക്കം ചെയ്യാൻ ഡോക്ടർക്ക് അല്ലെങ്കിൽ വൈദ്യന് ഒരു സൂചി ഉപയോഗിക്കേണ്ടി വരിക. ഇത് മുട്ട തകരാൻ ഇടയാക്കും. എണ്ണ പോലുള്ള ലൂബ്രിക്കൻറ്റുകൾ പുരട്ടിയും പക്ഷിയുടെ വയറ്റിനുള്ളിൽ തങ്ങി നിൽക്കുന്ന മുട്ട പുറത്തെടുക്കാൻ ശ്രമിക്കാറുണ്ട്. കിളിയുടെ മുട്ട ശസ്ത്രക്രിയയിലൂടെയാണ് നീക്കം ചെയ്തതെങ്കിൽ സുഖം പ്രാപിക്കാൻ കിളിയെ തനിയെ ഒരു കൂട്ടിൽ നിർത്താൻ ശ്രമിക്കണം. സങ്കീർണതകൾ പരിശോധിക്കുന്നതിനും ദിവസവും പക്ഷിയെ നിരീക്ഷിക്കുന്നതും തുടരുക. എഗ് ബൈൻഡിങ് പൊതുവെ അപര്യാപ്തമായ പോഷകാഹാരത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അതിനാൽ ഈ ഒരവസ്ഥ നമ്മുടെ പക്ഷികൾക്ക് ഉണ്ടാവാതിരിക്കണമെങ്കിൽ പക്ഷികളുടെ ഭക്ഷണക്രമം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷികൾക്ക് ആഹാരമായി ദിനമാത്രം കൊടുത്താലും അവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുമൂലം എഗ് ബൈൻഡിങ് പോലുള്ള അവസ്ഥ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. ആയതുകൊണ്ട് നമ്മുടെ അരുമ പക്ഷികൾക്ക് ഹെൽത്തി ഫുഡ് തന്നെ കഴിവതും കൊടുക്കാൻ ശ്രമിക്കുക.
അതായത് തിന, പയർ മുളപ്പിച്ചത്, എഗ് ഫുഡ്, ക്യാരറ്റ്, ബീട്രൂട്ട്, പഴവർഗ്ഗങ്ങൾ, ഇലയാഹാരങ്ങൾ, തുളസിയില, പനിക്കൂർക്ക, കുടങ്ങൽ, കാൽസ്യം സപ്ലിമെൻറ്റ്, കണവനാക്ക് ഇവയെല്ലാം വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. മുട്ട കിട്ടുന്നത് ഒരു സാധാരണ അവസ്ഥയായതിനാൽ ഇത് പൂർണ്ണമായും തടയാൻ പ്രയാസമാണ്. പക്ഷികൾക്ക് ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നതാണ് ഏറ്റവും പ്രധാനം. ആവശ്യത്തിന് കാൽസ്യം അടങ്ങിയിട്ടുള്ള സമീകൃത ആഹാരം നൽകുന്നത് നിർണായകമാണ്. പക്ഷിക്ക് അമിതഭാരം ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കണം. പക്ഷികൾക്ക് എല്ലാ ദിവസവും വ്യായാമം, അതായത് അവയ്ക്ക് ആവശ്യത്തിന് പറക്കാനുള്ള സൗകര്യം കൂട്ടിൽ ഉണ്ടാവണം. പക്ഷികൾക്കായി തിരഞ്ഞെടുക്കുന്ന കൂട് ചെറിയതാണെങ്കിൽ അവയ്ക്ക് പറക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ദീർഘകാലം അവയെ ഇതുപോലുള്ള ചെറിയ കൂടുകളിൽ ഇടുകയും അവയെ ബ്രീഡ് ചെയ്യിക്കാൻ ശ്രമിക്കുമ്പോഴും എഗ് ബൈൻഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത കാലത്തായി വളർത്തു പക്ഷികളെന്ന നിലയിൽ ഓമന പക്ഷികളുടെ പരിപാലനം അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനിതക പ്രതിരോധ ശേഷിയുള്ള പക്ഷികളെ തിരഞ്ഞെടുത്ത് ശരിയായ പ്രജനന സമയം, പ്രജനനത്തിൻ്റെ പ്രായം, അനുയോജ്യമായ പാരിസ്ഥിതിക സാഹചര്യങ്ങൾ എന്നിവയിലൂടെ നമുക്ക് മുട്ട ബൈൻഡിങ് അല്ലെങ്കിൽ എഗ് ബൈൻഡിങ് ഈ ഒരു അവസ്ഥ നിയന്ത്രിക്കാനാവും. നമ്മുടെ അരുമ പക്ഷികൾക്കുണ്ടാവുന്ന എഗ് ബൈൻഡിങ് പോലുള്ള അവസ്ഥ പക്ഷികളെ വളർത്തുന്നവർക്കും ബ്രീഡ് ചെയ്യിപ്പിക്കുന്നവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.